സദസ്സിന് വന്ദനം. ഞാൻ അവന്തിക എസ് മേനോൻ, 9D ക്ലാസ്സിൽ പഠിക്കുന്നു. ഇന്ന് നവംബർ 1 കേരളം എന്ന കേരത്തിന്റെ നാട് രൂപീകരിച്ചിട്ട് ഇന്നേക്ക് 65 വർഷം തികയുന്നു. ഓരോ വർഷവും വളരെ വർണ്ണാഭമായി ആഘോഷിക്കുന്ന നമ്മുടെ സംസ്ഥാന പിറവി ദിനം പക്ഷേ ഈ വർഷം ആഘോഷിക്കേണ്ട സമയമല്ല. നമ്മുടെ കൊച്ചു സംസ്ഥാനവും COVID-19 എന്ന മഹാമാരിയുടെ വ്യാപന ഭീതിയിലാണ്. എന്നാണ് നമ്മുടെ സംസ്ഥാനം രൂപീകൃതമായത്, എന്തായിരിക്കും അതിന്റെ സാഹചര്യങ്ങൾ എന്ന് കൂട്ടുകാർക്ക് അറിയാമോ? 1947 ഇന്ത്യ ബ്രിട്ടീഷുകാരിൽ നിന്ന് സ്വതന്ത്രമായ ശേഷം ഐക്യ കേരളത്തിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ശക്തമായി തന്നെ തുടർന്നിരുന്നു. 1956 സംസ്ഥാന പുനഃസംഘടന നിയമമാണ് ഈ പുനഃസംഘടനയിലേക്ക് എത്തിച്ചത്. ജസ്റ്റിസ് ഫസൽ ആയിരുന്നു സംസ്ഥാന പുനഃസംഘടന കമ്മീഷൻ തലവൻ. പാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളെ പുനഃസംഘടിപ്പിക്കാനുള്ള ഇന്ത്യൻ ഗവൺമെന്റിന്റെ തീരുമാനപ്രകാരം തിരുവിതാംകൂർ, കൊച്ചി രാജ്യങ്ങൾ, മദ്രാസ് പ്രസിഡൻസിയുടെ ഭാഗമായ മലബാർ പ്രദേശങ്ങൾ, ഇങ്ങനെ മലയാള പ്രധാന ഭാഷയായ പ്രദേശങ്ങളെല്ലാം കൂട്ടിച്ചേർത്തുകൊണ്ട് 1956 നവംബർ 1 ഇന്നത്തെ കേരളം രൂപീകൃതമായി. രൂപീകരണ സമയത്ത് വെറും 5 ജില്ലകൾ മാത്രമുണ്ടായിരുന്ന കേരളത്തിൽ ഇന്ന് 14 ജില്ലകളുണ്ട്. തിരുവനന്തപുരമാണ് നമ്മുടെ ആസ്ഥാനം. ഐക്യ കേരളം എന്നറിയപ്പെടുന്ന കേരളത്തിലെ ജനകീയ പ്രസ്ഥാനം കേരള സംസ്ഥാന രൂപീകരണ നീക്കങ്ങളിൽ ഊർജം പകർന്നു. പരശുരാമനേറിന് മഴു അറബിക്കടലിൽ വീണ സ്ഥലം കേരളമായി മാറി എന്നാണ് ഐതിഹ്യം. തെങ്ങുകൾ ധാരാളം ഉള്ളതുകൊണ്ടാണ് കേരളം എന്ന പേര് ലഭിച്ചത് എന്ന് മറ്റൊരു ഭാഷ്യം. ചേര രാജാക്കന്മാരുടെ അധീനതയിലായിരുന്ന കേരളം പിന്നീട് കേരളമായി മാറുകയായിരുന്നു എന്ന് പറയുന്നവരുമുണ്ട്. ജാതി മതവർണ്ണവർഗ വ്യത്യാസമില്ലാതെ ഐക്യത്തോടെ കഴിയുന്ന ഒരു സാമൂഹിക ചുറ്റുപാട് കേരളത്തിൽ ഉണ്ടെന്നുള്ളത് ഓരോ മലയാളികൾക്കും അഭിമാനിക്കാവുന്ന കാര്യമാണ്. 19-ാം നൂറ്റാണ്ടിലും 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലും കേരളത്തിലുണ്ടായ സാംസ്കാരികവും മതപരവുമായ പരിഷ്കരണ പ്രവർത്തനങ്ങൾക്കാണ് യാഥാർത്ഥ്യത്തിൽ ഇത്തരത്തിലുള്ള സമൂഹമായി നമ്മെ മാറ്റിയെടുക്കാൻ സാധിച്ചത്. ശ്രീനാരായണ ഗുരു, മന്നത്ത് പത്മനാഭൻ, അയ്യങ്കാളി തുടങ്ങിയ ഒരുപാട് നവോത്ഥാന നായകർ ഈ പരിഷ്കരണങ്ങൾക്ക് നേതൃത്വം നൽകി. എന്തായാലും രാജ്യത്തിന്റെ തെക്കേ അറ്റത്തു കിടക്കുന്ന ഈ കൊച്ചു പ്രദേശം ഇന്ന് രാജ്യത്തിന് തന്നെ അഭിമാനമായി മാറിയിരിക്കുന്നു. വിദ്യാഭ്യാസ ആരോഗ്യ രംഗങ്ങളിലെല്ലാം നമ്മൾ വളരെ മുന്നിലാണ്. ലോക വിനോദസഞ്ചാര ഭൂപടത്തിൽ മുഖ്യ ആകർഷണമാവാനും നമുക്ക് സാധിച്ചിട്ടുണ്ട്. സ്ത്രീ ശാക്തീകരണത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന കേരളത്തിലെ കുടുംബശ്രീ സംവിധാനം ലോകത്തിനു തന്നെ മാതൃകയാണ്. വ്യത്യസ്ത മതരാഷ്ട്രീയ നിലപാടുകൾ ഉള്ളവരാണെങ്കിലും പ്രതിസന്ധി ഘട്ടങ്ങളിൽ കേരളം ഒത്തൊരുമിച്ച് നിൽക്കുന്നത് ലോക സമൂഹം തന്നെ അത്ഭുതത്തോടെയാണ് നോക്കിക്കണ്ടത്. 2018 നിപ്പ വൈറസ് വ്യാപനം, 2018-19 വർഷങ്ങളെ പ്രളയ ദുരിതങ്ങൾ, ഇതാ ഇപ്പോൾ 2020 നമ്മയെയും ലോക സമൂഹത്തെ മുഴുവൻ ബാധിച്ച COVID-19 എന്ന മഹാമാരി. എല്ലാം കേരള ജനത ഒറ്റക്കെട്ടായി നേരിടുന്നത് എല്ലാവരും നോക്കിക്കണ്ടു. എന്നാൽ മറ്റൊരു വശം നാം കാണാതെ പോകരുത്. തൊഴിലില്ലായ്മ, രാഷ്ട്രീയ കൊലപാതകങ്ങൾ, കൃഷിയോടുള്ള വിമുക്തത, അഴിമതി കലകൾ എന്നിങ്ങനെ പലതും നമ്മുടെ നേട്ടങ്ങളുടെ നിറം കെടുത്തുന്നതാണ്. നമ്മുടെ തൊഴിൽ സംസ്കാരം മാറേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. വിദ്യാഭ്യാസ മേഖലയിൽ കൈവരിച്ച നേട്ടങ്ങൾ ശാസ്ത്ര സാങ്കേതിക മുന്നേറ്റങ്ങൾ നടത്തുന്ന ഈ കാലഘട്ടത്തിൽ നാം ഉപയോഗപ്പെടുത്തേണ്ടതാണ്. എല്ലാ പ്രതിസന്ധികളെയും മറികടക്കാൻ നമ്മുടെ ഒത്തൊരുമ മുതൽ കൂട്ടാവും എന്ന കാര്യത്തിൽ സംശയമില്ല. ദൈവത്തിന്റെ സ്വന്തം നാട് നമ്മുടെ നാടായതിൽ നമുക്ക് അഭിമാനിക്കാം. മലയാള ഭാഷ ദിനമായി നാം ആചരിക്കുന്നതും നവംബർ 1 തന്നെയാണ്. മലയാളം നമ്മുടെ ഭാഷയാണ്. കേരളത്തിലെ സമ്പത്തിൽ നമ്മൾ അഭിമാനിക്കണം. മലയാള ഭാഷയെയും കേരള സംസ്കാരത്തെയും നാം ആദരിക്കണം. കേരളത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി നമ്മുടെ കഴിവുകൾ നാം വിനിയോഗിക്കണം എന്ന് എന്നോടും എന്റെ പ്രിയ കൂട്ടുകാരോടും അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ കൊച്ചു പ്രസംഗം അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.